അല്ല സാറേ, എനിക്കൊരു സംശയം. കൊച്ചുനാൾ മുതലുള്ളതാ സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ലഭിക്കുന്നത്. അശ്ലീലം പറയുന്നത് അങ്ങനെ എല്ലാവർക്കും പോയി കടന്നു കൊടുത്ത അവസരം കിട്ടി. എന്റെ കുടുംബമൊക്കെ രക്ഷപ്പെട്ട് ഞങ്ങൾക്ക് വേറെ ലെവലിൽ വരുമായിരുന്നു. അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല, കഴിവുള്ളവന് അവനും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ? ഇത് മനുഷ്യന് ആവശ്യമില്ലാത്ത കാര്യമാണോ? ഓ, നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എപ്പോഴും ചോദിക്കുന്നത് ഹനയോടാണ്, അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്? ഇതെന്ത് തരം രോഗം? ഒരു തരം ഞരമ്പ് രോഗം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്? അതിനുത്തരം പറയാനാണ് ഞാൻ ചോദിക്കുന്നത്. ഹന അങ്ങനെയാണോ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ? ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ അങ്ങനെ കടന്നു കൊടുത്തിട്ടും അല്ല, എനിക്ക് ഇതുവരെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുമില്ല. ഇതത്ര സീരിയസ് ആയ അസുഖമല്ല, ഒരു സിനിമാ നടൻ ആകാൻ കഴിയാത്തതിലുണ്ടായ ഡിപ്രഷൻ. ഫീൽഡിൽ നിൽക്കുമ്പോൾ ഇതിനെ പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അറിയാം, അപ്പൊ എന്നെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നക്ക് ഇതിനെ പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെ അല്ലേ ചോദിക്കേണ്ടത്? ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം. ഞാൻ തിരിച്ചു ചോദിച്ച ഹൗ വിൽ യു ഫീൽ? ഞാൻ തിരിച്ചു നല്ലോണം റിയാക്ട് ചെയ്യും. അപ്പൊ അഭിനയമല്ല അല്ലേ ശരിക്കും? പട്ടാണല്ലേ ഇന്റർവ്യൂ അവരോട് അന്നമിണ്ട. It's all right. All right. All right. You have to have some andas to react. മലയാളത്തിൽ andas എന്ന് പറയാതെ ഇരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമൺ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബോൾഡ് വുമൺ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കേട്ടില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ? ആശുപത്രിയിൽ ഒന്നും കാണിക്കാനില്ലേ? ഇത് ഭ്രാന്തല്ല, വെളിവാടാ. ഫോണ കണ്ടിന്യൂ ചെയ്യുന്ന വിയു കണ്ടിന്യൂ. സോറി, ഓക്കേ, താങ്ക് യു ഫോർ ദി ഇന്റർവ്യൂ. എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടോ? സംഗതി കുളമായി. എന്ത് കുളത്തിൽ വീണു കുളമായി?